തണുപ്പ് കൂട്ടി AC ഇട്ട് റിലാക്സ് ചെയ്യാൻ ഇനി പറ്റില്ല. എയർ കണ്ടീഷണറുകളുടെ ഉപഭോഗം നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കാനൊരുങ്ങുകയാണ്. ഇതുപ്രകാരം ഇനി മുതൽ AC 20 ഡിഗ്രി സെൽഷ്യസിന് താഴെ കുറയ്ക്കാനോ 28 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കൂട്ടാനോ സാധിക്കില്ല. പുതിയ നിയന്ത്രണം വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മാത്രമല്ല, മറിച്ച് വാഹനങ്ങൾക്കും ബാധകമായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനം, ഉയർന്ന താപനില, കൂളിംഗ് ഉപകരണങ്ങളുടെ അമിത ഉപയോഗം എന്നിവ കണക്കിലെടുത്താണ് പുതിയ തീരുമാനം. ഭവന നഗരകാര്യ മന്ത്രാലയ മന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് പുതിയ ഉത്തരവ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. താപനില ക്രമീകരണം നിയന്ത്രണ വിധേയമാക്കുക എന്നത് ലക്ഷ്യമിട്ടുള്ള പരീക്ഷണാത്മക നടപടിയാണിതെന്നും മന്ത്രി വ്യക്തമാക്കി.